ഹായ് ഫ്രണ്ട്സ്, സുനിൽ ടെക് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ട നമ്മുടെ PVC പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം നല്ലപോലെ പോകുന്നുണ്ട്. നമുക്ക് ഈ പൈപ്പ് ഓഫാക്കാൻ പറ്റില്ല. കാരണം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ഓഫാക്കാൻ പറ്റാത്ത സന്ദർഭങ്ങളിൽ നമുക്ക് ഇതുപോലെ എങ്ങനെ റെഡിയാക്കി എടുക്കാം. വളരെ ഫോഴ്സുള്ള വെള്ളമാണെങ്കിൽ തന്നെ നമുക്കതെങ്ങനെ വെള്ളം നിർത്താതെ എങ്ങനെ ഒട്ടിച്ച് അല്ലെങ്കിൽ ജോയിൻറ്റ് കണക്ടർ ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. സാധാരണഗതിയിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇതിലേക്ക് നമുക്ക് കണക്ടറൊക്കെ സോൾവെൻ്റ് ഇട്ട് ഒട്ടിക്കാനും ഒന്നും പറ്റില്ല. നമ്മൾ വെറുതെ കണക്ടർ ഇട്ടാലും നിൽക്കില്ല ഫോഴ്സുള്ള വെള്ളമൊക്കെ ആണെങ്കിൽ. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ എങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. കാരണം ഇങ്ങനെയുള്ള ഓരോ വീഡിയോകൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു ദിവസത്തെ ശ്രമഫലമായിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മളൊരു പഴയ പ്ലാസ്റ്റിക്കിൻ്റെ റബ്ബറിൻ്റെ ചെരുപ്പ് എടുത്തിട്ടുണ്ട്. ആ ചെരുപ്പ് കൊണ്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് 1.5 ഇഞ്ചിൻ്റെ ഒരു PVC പൈപ്പാണ് നമുക്ക് പൊട്ടിയിട്ടുള്ളത്. ആ ഭാഗത്തോട് പൊട്ടി വെള്ളം പോകുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അറ്റൊക്കെ മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം 1.5 ഇഞ്ചിൻ്റെ തന്നെ PVC പൈപ്പ് എടുത്തിട്ട് അതിൻ്റെ ആ കണക്ടർ വരുന്ന ഭാഗം ഉണ്ടല്ലോ, ജോയിൻറ്റ് വരുന്ന കുറച്ച് വീതി കൂടിയ ഭാഗം, റൗണ്ട് കൂടിയ ഭാഗം, ആ ഭാഗം വെച്ചിട്ട് നമ്മൾ ഈ റബ്ബർ ചെരുപ്പിനെ നല്ലപോലെ പ്രസ് ചെയ്ത് കറക്കിയെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ കറക്കിയെടുത്തതിന് ശേഷമാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പലപ്പോഴും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വാട്ടർ അതോറിറ്റിൻ്റെ വെള്ളമൊക്കെ നമുക്ക് ചിലപ്പം വീട്ടിൽ നിന്ന് ഓഫാക്കാൻ പറ്റാത്ത രീതിയിൽ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ ടാങ്കിൻ്റെ അവിടെ വാൽവിൻ്റെ ഒക്കെ മുമ്പ് വശത്തായിട്ട് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ടാങ്കിൽ വെള്ളം പോയി തീരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. എന്നിട്ട് അതിന് ശേഷം വേണ്ടി വരും നമുക്കിതൊക്കെ ഒട്ടിക്കണമെങ്കിൽ. പക്ഷേ ഈ ഒരു വിദ്യ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വെള്ളം പോയി തീരാണ്ട് വെള്ളം കളയാതെ, ഇപ്പോഴത്തെ സമയത്ത് വെള്ളത്തിനൊക്കെ നല്ല ഡിമാൻഡാണല്ലോ, അതുകൊണ്ട് നമുക്ക് വെള്ളം കളയാതെ തന്നെ ഇത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കാൻ പറ്റുന്നൊരു വിദ്യയാണിത്. കണ്ടോ, ഇതുപോലെ തന്നെ PVC പൈപ്പ് എടുത്ത് നമ്മൾ ഈ റബ്ബറിൻ്റെ ചെരുപ്പിൻ്റെ മുകളിൽ ഇതേപോലെ കറക്കി കൊടുക്കുക. ഒരു 10-20 പ്രാവശ്യം ഇങ്ങനെ കറക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്കത് ഇതായി വരും. പിന്നെ ചില ചെരുപ്പുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കട്ടി കുറഞ്ഞ റബ്ബറുള്ള സാധനമാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതായി വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ കറക്കിയെടുത്തതിന് ശേഷം ആണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കണ്ട, നമ്മൾ ആ ചെരുപ്പൊക്കെ കണ്ട കറക്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നിട്ടുണ്ട്. കണ്ട, ആ ഒരു പീസ് ആ റൗണ്ട് ഇതായിട്ട് കറക്റ്റ് റൗണ്ടിൽ നമുക്ക് ആ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് മുറിഞ്ഞ് കയറി വന്നിട്ടുണ്ട്. അപ്പം നമ്മളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമുക്ക് പൈപ്പിൽ അധികം ഫോഴ്സിൽ വെള്ളം വരാത്തേക്കാണെങ്കിൽ നമുക്ക് സാധാ പൈപ്പിൻ്റെ ആ ഭാഗം കൊണ്ട് തന്നെ ഇതാക്കിയാൽ മതി. ഇത് നമ്മൾ ഹോൾഡർ വരുന്ന ആ കുറച്ച് റൗണ്ട് കൂടിയ ഭാഗം കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിതുപോലെ സ്ക്രൂവും അതുപോലെ തന്നെ ഒരു വാഷർ ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കയറണം. നമ്മൾ സ്ക്രൂ ഡ്രൈവറൊക്കെ ഇട്ടിട്ട് ഹോൾ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം വെള്ളം ലീക്കാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മളിടുന്ന ആ സ്ക്രൂ തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ടൈറ്റാക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പ്രശ്നം ഇത് കഴിഞ്ഞു. ഇനി നമ്മളിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ അകത്തേക്ക് ഇതുപോലെ സ്ക്രൂവിൻ്റെ ഒരു എൻഡ് പിടിച്ചിട്ട് നമ്മളിതുപോലെ ഒരു സൈഡിൽ നിന്ന് മെല്ലെ പ്രസ് ചെയ്ത് ഇതായി കൊടുക്കുക. കുറച്ച് ടൈറ്റ് ഉണ്ടാകും, കാരണം വെള്ളം ഫോഴ്സിൽ വരുന്ന നമ്മൾ കുറച്ച് ബലം പ്രയോഗിക്കേണ്ടി വരും. അതേസമയം നമ്മൾ നിരന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ വലിയ ഫോഴ്സ് ഉണ്ടാവില്ല. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുന്നിൽ നിന്ന് വരുന്ന ഹൈറ്റിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് നല്ല ഫോഴ്സിൽ വരുന്ന വെള്ളമാണ്. അപ്പോൾ നമ്മൾ ഒന്നിൻ്റെ പൈപ്പിൽ അടിച്ച് മുകളിലേക്ക് കയറ്റിയിട്ട് അവിടുന്ന് നമുക്ക് റിട്ടേൺ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അതേസമയം ഫോഴ്സ് കുറഞ്ഞേക്കാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കണ്ട ഇത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ സ്ക്രൂ അതിൻ്റെ അകത്തേക്ക് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ആ വെള്ളമൊക്കെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒന്ന് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കാം. അതല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങൾ നമുക്കിനിയിപ്പോൾ നമ്മുടെ അടുത്ത് ഇല്ലെങ്കിൽ തന്നെ നമുക്ക് കടയിലൊന്ന് വാങ്ങിയിട്ട് കൊണ്ടുവന്ന് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ നമ്മൾ ആ വെള്ളം ഒന്നും നഷ്ടപ്പെട്ട് പോകുന്നില്ല. അതേസമയം നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെരുപ്പിൻ്റെ ഉള്ളിൽ സ്ക്രൂ ഇട്ടിട്ട് നമ്മൾ ഈ ഹോള് എന്താക്കി അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചു. നമ്മൾ ഇനിയിപ്പം വെള്ളം പോകുന്നില്ല, കണ്ടോ, വെള്ളമൊന്നും പോകുന്നില്ല, ഒരു തുള്ളി പോലും വെള്ളം പോകുന്നില്ല. ആ ഒരു കണ്ടീഷൻ ആയതിനു ശേഷം നമുക്കിതുപോലുള്ള ഒരു സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ ഒരു സൈഡ് ത്രെഡ് വരുന്നു, ഒരു സൈഡ് നമ്മളെ ഇത് കയറുന്ന സോക്കറ്റ് പോലെയുള്ള ഒരു ഇതാണ്. അപ്പോൾ അതിൻ്റെ പേരെന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല, അത് നമ്മൾ നോക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു സാധനം നമ്മൾ മേടിച്ചിട്ടുണ്ട്. അതും 1-2 സാധനങ്ങൾ വേണം. അപ്പോൾ അതെല്ലാം നമ്മൾ മേടിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളതിന് ശേഷം അതിൻ്റെ അകത്ത് സോൾവെൻ്റ് ഇട്ടിട്ട് നമ്മൾ ഫിറ്റാക്കി. അപ്പോൾ നമുക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന ഇതിൽ ഒരിക്കലും നമുക്ക് ഇതുപോലെ സോൾവെൻ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ വെള്ളം കറക്റ്റ് നമ്മളവിടെ ബ്ലോക്കാക്കി കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം സോൾവെൻ്റ് ഇട്ടിട്ട് ആ സോക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലത്തെ 1.5 തന്നെ ഒരു PVC ചെറിയ കഷ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ മെയിലും ഫീമെയിലും സോക്കറ്റിൻ്റെ മെയിലും ഫീമെയിലും ആയിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ അത് ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗം ആ ഒരു ത്രെഡ് വരുന്ന ഭാഗവും ഒരു സാധാരണ നമ്മളെ PVCൻ്റെ
പൈപ്പിൻ്റെ ഹോൾഡർ പോലത്തെ ഭാഗവും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ എന്ത് ചെയ്തു, ഒരു 1.5 PVC വെച്ചു. അതിനുശേഷം ഒരു 1.5 തന്നെ ബോൾ വാൽവ്. അപ്പോൾ ഇത് 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് ആയതുകൊണ്ടാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് 2 ഇഞ്ചിൻ്റെ പൈപ്പോ അതല്ലെങ്കിൽ 1 ഇഞ്ചിൻ്റെ പൈപ്പൊക്കെ ആണെങ്കിൽ ആ രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് 1 ഇഞ്ചിൻ്റെയൊക്കെ നമുക്ക് വേറെ പല ഇതിലും കൊണ്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് കുറച്ച് വലിയ പൈപ്പാകുമ്പോൾ നമുക്ക് അതിനുള്ള രീതിയിൽ ചെയ്യണം. അതുകൊണ്ടാണ് ഞാനിത് ഈ ചെരുപ്പിൻ്റെ നമുക്ക് ഏത് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുണ്ടോ, അതിനുശേഷം നമ്മളെ വാൽവ് അതിൻ്റെ അകത്തേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണങ്ങി കിട്ടി, എല്ലാ ഭാഗവും നമ്മൾ ഉണങ്ങി കിട്ടി. ഇനി നമുക്ക് പിന്നെ നമ്മൾ ബ്ലോക്കാക്കി വെച്ച വെള്ളം നമുക്ക് വലിച്ച് ഊരിയെടുത്തു. നമ്മൾ ഒരു പ്ലെയർ എടുത്തിട്ട് ആ സ്ക്രൂവിൽ പിടിച്ച ഒറ്റ വരി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഊരി വന്നു. അതിനുശേഷം നമ്മൾ ഈ ഫിറ്റാക്കി വെച്ച വാൽവും ആ സോക്കറ്റും അത് നമുക്ക് തിരിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് മറ്റേ സോക്കറ്റിലേക്ക് നമുക്ക് കറക്റ്റ് തിരിച്ച് സെറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഈ ഒരു ടെക്നിക്ക്. ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി താങ്ക് യു.